കാണുന്നൊരു 6 സിലിണ്ടർ ഇൻലൈൻ ഡീസൽ എഞ്ചിനാണ്. നിങ്ങൾ എഞ്ചിൻ്റെ കംപ്ലയിൻറ്റ് എന്താണെന്ന് വെച്ചാൽ റേഡിയേറ്ററിലുള്ള വാട്ടർ ഓവർഫ്ലോ ചെയ്യുന്നതാണ് കംപ്ലയിൻറ്റ്. ഞാൻ റേഡിയേറ്റർ തെർമോസ്റ്റാറ്റ് കാര്യങ്ങളെല്ലാം ചെക്കാക്കി അതിൻ്റെ കംപ്ലയിൻ്റ് ഒന്നും കണ്ടില്ല. അത് ഞാൻ ഇതിൻ്റെ സിലിണ്ടർ അയച്ച് നോക്കാൻ പോവുകയാണ്. ഞാൻ വാൽ കവർ കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സിലിണ്ടർ ഗ്യാസ് ലീക്കോ സിലിണ്ടർ ബെൻഡോ ഒക്കെ ഉണ്ടെങ്കിൽ ചെക്കാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതൊരു പുഷ് റോഡ് മെക്കാനിസമുള്ള 6 സിലിണ്ടർ 12 വാൽവ് ഇൻലൈൻ എഞ്ചിനാണ്. ഞാൻ ഓൾറെഡി നേരത്തെ ഉള്ളൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പുഷ് റോഡ് മെക്കാനിസം ഉള്ള എഞ്ചിൻ ഓവർഹെഡ് മെക്കാനിസം ഉള്ള എഞ്ചിനേക്കാളും പെർഫോമൻസ് കുറവായിരിക്കും എന്നുള്ളത്. ഈ പുഷ് റോഡ് മെക്കാനിസം ഉള്ള വാഹനങ്ങളുടെ പൊതുവായിട്ടൊരു കംപ്ലയിൻ്റാണ് പുഷ് റോഡ് പ്രോപ്പർ ടൈമിൽ വാൽവുകൾ അഡ്ജസ്റ്റ് ചെയ്തില്ലെങ്കിൽ പുഷ് റോഡ് ബെൻഡായി പോകുന്നൊരു കംപ്ലയിൻറ്റ്. ഇതൊരു വാൽ ക്യാപ്പാണിത്. ഇതിൻ്റെ പുഷ് റോഡാണ്. ഇത് നമ്മൾ പുഷ് റോഡ് കാര്യങ്ങളൊക്കെ ബെൻഡുണ്ടോയെന്ന് ചെക്കാക്കുവാണ്. ഞാൻ സിലിണ്ടർ ഓൾറെഡി അഴിച്ചെടുത്തിട്ടുണ്ട്. അഴിച്ചെടുത്തതിന് ശേഷമുള്ള ഹെഡ് ഗ്യാസ്കിൻ്റെ കണ്ടീഷനൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ ഹെഡ് ഗ്യാസ്കറ്റിൻ്റെ സെൻറ്റർ ഭാഗം കാണാവുന്നത് ഇവിടെ കൊണ്ട് വാട്ടർ ലീക്കായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ലീക്കായ കണ്ടീഷൻ നമുക്ക് സിലിണ്ടർ ഹെഡിൻ്റെ ബെൻഡ് ചെക്കാക്കേണ്ടിയിരിക്കുന്നു. സിലിണ്ടർ ഹെഡിൻ്റെ 1-2 സ്ഥലങ്ങൾ ഇതാണ് സിലിണ്ടർ ഹെഡിൻ്റെ കണ്ടീഷനാണ്. ഉണ്ട് നിങ്ങൾക്ക് കാണാം വാട്ടർ ലീക്കായി വാൽവ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിൻ്റെ സെൻറ്റർ വശം ഓൾറെഡി കട്ടായിട്ട് ലീക്കായിട്ടുള്ള പാർട്ടുകളാണ്. ഫസ്റ്റ് സെക്കൻഡ് സിലിണ്ടറുകളിലാണ് മെയിനായിട്ട് കാണുന്നത്. ഇത് സിലിണ്ടർ ബ്ലോട്ടിൻ്റെ ഫേസ് സർഫസാണ്. നിങ്ങൾക്ക് കാണാവുന്നത് ഫസ്റ്റ് സെക്കൻഡ് സിലിണ്ടർ നല്ലതുപോലെ കട്ടായിട്ടുള്ളത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. തേർഡ് സിലിണ്ടറിനൊന്നും വലിയതായിട്ടുള്ള കംപ്ലയിൻറ്റ് കാണിക്കുന്നില്ല. ഇത് എഞ്ചിൻ പിന്നെ വേറെ കംപ്ലയിൻറ്റ് വാട്ടർ ഗാലറി വളരെ ചെറിയ വാട്ടർ ഗാലറികളായതുകൊണ്ട് നമ്മൾ വാട്ടർ ഗാലറികൾ ബ്ലോക്ക് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് എഞ്ചിന്. മാക്സിമം റേഡിയേറ്റർ കൂളൻ്റ് തന്നെ ഉപയോഗിക്കുക. ഇത് ഇപ്പോൾ സിലിണ്ടർ ഹെഡ് ബെൻഡ് ചെക്കാക്കിയിട്ട് ഞാൻ ഫേസ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് നമ്മൾ ഗ്യാസ്കറ്റാണ്. ഗ്യാസ്കറ്റ് വളരെ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ്. സിലിണ്ടർ ടോർക്ക് സീക്വൻസ് ഗ്യാസ്കറ്റിൻ്റെ പുറകെ തന്നെ അതിൻ്റെ ടോർക്ക് സീക്വൻസ് എങ്ങനെയാണെന്നുള്ള കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എഞ്ചിൻ്റെ ബ്ലോക്ക് ഞാൻ നിർത്തി തന്നെ ഫേസ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഹെഡ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള കണ്ടീഷനൊക്കെ ഞാൻ കാണിച്ചു തരാം. ടോർക്ക് സീക്വൻസ് അടിച്ചിട്ട് തന്നെ മാക്സിമം ടൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ സിലിണ്ടർ ലീക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, ഇപ്പോൾ ഞാൻ സിലിണ്ടർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി ടോർക്ക് ചെയ്ത് വാൽവൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പോൾ സ്റ്റാർട്ടിങ് കണ്ടീഷനിലാണുള്ളത്. കാണാൻ വേണ്ടിയിട്ട് വാട്ടർ ഓവർഫ്ലോയുടെ കംപ്ലയിൻറ്റും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല.